Hare Ram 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 Hare Hare Ram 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 Hare Hare Ram Hare Ram Ram Hare Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhudale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Nigamkalpatarurgalitam Phalam Shugamukhamrta Drava Samyutam Pibada Bhagavatam Rasamalaya Muhuraho Rasika Bhuvi Bhavugaha Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayamudiraye Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtaki Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namah Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple ISKCON Mangalore ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം ഹരേ കൃഷ്ണ. ഒന്നാമത്തെ സ്കന്ധം 10ാമത്തെ അധ്യായം ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണം. അതില് എത്ര വരെ എടുത്തത്? 25ാമത്തെ വിവർത്തനം വരെ എടുക്കാൻ. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ നമ്മൾ എത്ര ശ്ലോകം എടുത്ത്? 2 ഇന്നലത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ആയിട്ടുള്ള വ്യക്തിയുടെ സേവനം കൊണ്ടും പിന്നെ അതേപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ടും ഭൗതികമായ അവബോധത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് പരിശുദ്ധരായി കഴിഞ്ഞാല് എന്ത് സാധിക്കുന്നു പറഞ്ഞു? ഭഗവാന് അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനെ അനുഭവേദ്യമാകാനായിട്ട് സാധിക്കുന്നു കണ്ടു. ആ ഭഗവാനാണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളതെന്ന് അവിടെയുള്ള ഹസ്തിനപുരിയിൽ അല്ലെ സ്ത്രീജനങ്ങള് പറയാണ്. പിന്നെ ഒരുവന്റെ അസ്തിത്വത്തെ പവിത്രീകരിക്കാനുള്ള മാർഗം എന്തുമാത്രാണ്? ഇത് മാത്രം ഭഗവാന്റെ ലീലകള് ആരുടേതാണ്? വേദസംഹിതകളിലാണോ? എല്ലാം ഒക്കെ ഭഗവാന്റെ തന്നെയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങള് എല്ലാം ഭഗവാനിൽ തന്നെയാണ്. എല്ലാതും ഭഗവാനിൽ തന്നെയാണ്. നമ്മള് എന്ത് ചെയ്യണം? ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കണം. ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ആചാര്യന്മാര് പറഞ്ഞിരിക്കുന്നത് അതൊക്കെ നമ്മള് അനുസരിച്ച് പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാൻ അനുഭവവേദ്യമാകുന്ന പറയുന്നത് അല്ലെ. പിന്നത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 24, 25 എടുത്തത്. എല്ലായ്പ്പോഴും രാജാക്കന്മാരും ഭരണാധികാരിമാരും 25 എടുത്തോ? വാഴ്ത്തുന്നു. ഭഗവാന്റെ വ്യക്തിത്വം പൂർണ്ണമായും അതീന്ദ്രിയമാണ്. പരമാത്മാവ് അല്ലെങ്കിൽ വ്യക്തിഗത ബ്രഹ്മം എന്നതിൽ ഭാഗികമായി പ്രതിനിധീകരിക്കപ്പെടുന്നു. വിശ്വസ്തരായവരോട് സവിശേഷ കാരുണ്യം കാട്ടുകയും ചെയ്യും. അതായത് എല്ലാതും വേദസാഹിത്യങ്ങളിലൊക്കെ രഹസ്യമായിട്ട് വർണ്ണിക്കപ്പെട്ടിരിക്കുന്നത് ആരെക്കുറിച്ചാണോ, ആരുടെ ലീലകളെയാണോ ആ പരമദിവ്യോത്തമ പുരുഷനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് ഇവര് പരസ്പരം പറയാണ്. അത് സഖിമാര് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീജനങ്ങൾ പറയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരം നടത്തുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്, ആ പരമദിവ്യോത്തമ പുരുഷൻ. പക്ഷെ അദ്ദേഹത്തിന് ഇതൊന്നും ബാധിക്കുന്നില്ല എന്ന് കൂടിയിട്ട് അവിടെ പറയാണ് അവര്. ഹരേ കൃഷ്ണ. ശ്ലോകം 25. ഓം നമോ ഭഗവതേ വാസുദേവായ
യഥാ ഹ്യധർമ്മേണ തമോധിയോ നൃപ ജീവന്തി തത്രേഷ ഹി സത്വതാ കില തത്തേ ഭഗം സത്യമൃതം ദയാം യശോ ഭവായ രൂപാണി ദദത്യുഗോ തുഗേ യുഗേ. ചൊല്ലിക്കോളൂ. യഥാ ഹ്യധർമ്മേണ തമോധിയോ നൃപ ഭഗം സത്യം യശോ തദ്യുഗേ യുഗേ ധർമ്മേണ തമോധിയോ നൃപ ജീവന്തി ഭഗം സത്യം യശോ ഭവായ യുഗേ യഥാ ഹ്യധർമ്മേണ തമോധിയോ നൃപ തത്രേഷ ഹി സത്വം കില ഭഗം സത്യം യശോ ഭവായ രൂപാണി ദദത്യുഗേ യുഗേ. വിവർത്തനം നമ്മൾ വായിച്ചില്ല. ഇതിന്റെ ഭാവാർത്ഥം കുറച്ചെടുത്തു. വാർത്ത എടുത്തിട്ടില്ല മാതാജി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭാവാർത്ഥം വായിക്കാം. മുകളിൽ പ്രസ്താവിച്ച പോലെ വിശ്വസൃഷ്ടി ഭഗവാന്റെ സ്വത്താകുന്നു. അപ്പൊ നമ്മൾ മുന്നേ പറഞ്ഞില്ല, സൃഷ്ടി സ്ഥിതി സംഹാരമെല്ലാം ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല എന്ത് പറഞ്ഞു, ഭൗതിക പ്രപഞ്ചത്തിന്റെയും ആത്മീയ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ആരിൽ നിന്ന് തന്നെയാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ഈ വിശ്വസൃഷ്ടി ഭഗവാന്റെ സ്വത്താണ്. ഈശോപനിഷത്തിന്റെ അടിസ്ഥാന തത്വശാസ്ത്രം ഇതാണ്. അപ്പൊ ഈശോപനിഷത്ത് നമ്മൾ പഠിക്കാന്നുള്ളത് നമുക്ക് 3ാമത്തെ ലെവലിൽ പഠിക്കാനുള്ളൊരു ബുക്കാണ് ഈശോപനിഷത്ത്. അതില് പറയുന്നുണ്ട് അടിസ്ഥാനമായിട്ടുള്ള തത്വശാസ്ത്രം ഇത് തന്നെയാണ്. ഭഗവാനെ കുറിച്ച്, ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട് കുറെ കാര്യങ്ങൾ. അപ്പൊ അത് അടിസ്ഥാന തത്വം ഇതാണ്. സർവ്വതും പരമസത്തയുടെ സ്വത്താകുന്നു. എല്ലാം പരമസത്തയുടെ ഭഗവാന്റെ സ്വത്താണ്. പരമപുരുഷനായ ഭഗവാന്റെ സ്വത്തിൽ ആരും അതിക്രമിക്കരുത്. അതിൽ ആരും എന്ത് ചെയ്യാൻ പാടില്ല? അതിക്രമിക്കാനായിട്ട് പാടില്ല. അദ്ദേഹത്താൽ കൃപാപുരസരം സമ്മാനിക്കപ്പെടുന്നത് മാത്രം സ്വീകരിക്കണം. ആകയാൽ ഭൂമിയോ മറ്റ് ഗ്രഹങ്ങളോ പ്രപഞ്ചമോ എല്ലാം ഭഗവാന്റെ പൂർണ്ണ സ്വത്താകുന്നു. ജീവസത്തുകൾ തീർച്ചയായും അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങൾ അഥവാ സന്താനങ്ങളാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഈശോപനിഷത്തില് പറയുന്നത്, ഈശോപനിഷത്തിന്റെ തത്വം പറയുന്നത് എല്ലാം എന്താണ്? പരമസത്യയുടെ. ആ പരമസത്യത്തിന്റെ സ്വത്താണ് എല്ലാതും. ആ പരമപുരുഷനായ ഭഗവാന്റെ സ്വത്തിൽ ആരും അതിക്രമം കാണിക്കാനായിട്ട് പാടില്ല. അദ്ദേഹം കൃപാപുരസരം എന്താണോ നമുക്ക് സമ്മാനിക്കുന്നത് അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ മറ്റ് ഗ്രഹങ്ങളോ പ്രപഞ്ചമോ എല്ലാം ഭഗവാന്റെ പൂർണ്ണ സ്വത്താണ്. ജീവസത്തുകൾ തീർച്ചയായിട്ടും എങ്ങനെയാണ്? ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് നമ്മളെല്ലാം, അതായത് ഭഗവാന്റെ സന്താനങ്ങളാണ് നമ്മളെല്ലാവരും. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമേ, അല്ലെങ്കിൽ നമുക്ക് സമ്മാനിച്ചത് എന്താണോ കൃപാപുരസരം അത് മാത്രം നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. അല്ലാത്തതൊന്നും നമ്മൾ സ്വീകരിക്കാനായിട്ട് എടുക്കാനോ പാടുള്ളതല്ല. കാരണം ഇതിന്റെ എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെയാണ്. ആ വിധത്തിൽ അവർ ഓരോരുത്തർക്കും അവരുടേതായ നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കാനായി ഭഗവത് കൃപയാൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആയതിനാൽ ആർക്കും തന്നെ മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റൊരു മൃഗത്തിന്റെ അവകാശത്തിന്മേൽ ഭഗവാനാൽ അനുവദിക്കപ്പെടാത്ത പക്ഷം കൈകടത്താൻ കഴിയില്ല. ഭഗവദേച്ഛ നിർവഹിക്കപ്പെടുന്നുവെന്ന് മേൽനോട്ടം വഹിക്കുന്ന ഭഗവത് പ്രതിനിധിയാണ് രാജാവ് അഥവാ ഭരണാധിപൻ. ആകയാൽ അദ്ദേഹം നിശ്ചയമായും മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെയോ അല്ലെങ്കിൽ പരീക്ഷത്തിനെ പോലെയുള്ള അംഗീകരിക്കപ്പെട്ട വ്യക്തിയായിരിക്കണം. ഇവിടെ ആ വിധത്തില് ഓരോരുത്തർക്കും അവരവരുടേതായ നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് ഭഗവത് കൃപയിൽ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. അതിനാൽ എന്ത് ചെയ്യണം? ആരും മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റൊരു മൃഗത്തിന്റെ അവകാശത്തിന്മേൽ ഭഗവാൻ അനുവദിക്കപ്പെടാത്ത പക്ഷം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൈകടത്താൻ പാടില്ല. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ നമ്മൾ ചെയ്യണം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ നമുക്ക് ചെയ്യേണ്ടതായിട്ട് നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ടുള്ളൂ. അല്ലാത്തത് മറ്റുള്ളവരുടെ അവകാശങ്ങളിൽ നമുക്ക് കൈകടത്തേണ്ട കാര്യം ഇല്ല. അപ്പൊ ഒരു മറ്റൊരു മൃഗത്തിന്റെ മേൽ അവകാശം ഭഗവാന്റെ നിർദ്ദേശമില്ലാതെ ഭഗവാന്റെ അനുവാദം ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മറ്റുള്ളവരില് കൈകടത്താനായിട്ട് പാടില്ല. ഭഗവതിച്ഛ നിർവഹിക്കപ്പെടുന്നു എന്ന് മേൽനോട്ടം വഹിക്കുന്ന, അപ്പൊ ഇതൊക്കെ ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടോ എന്ന് മേൽനോട്ടം വഹിക്കുന്ന ഭഗവാന്റെ പ്രതിനിധിയാണ് ആര്? രാജാവ് അല്ലെങ്കിൽ ഭരണാധിപൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ ഇച്ഛ പ്രകാരം ഭഗവാൻ
നമുക്ക് നീക്കി വെച്ചിരിക്കുന്നതെല്ലാം അതേപടി നമ്മൾ സ്വീകരിക്കുന്നുണ്ടോ, അത് നമ്മൾ മറ്റുള്ളവരിൽ കൈകടത്തുന്നുണ്ടോ, ഇതൊക്കെ നോക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടവരാണ് ആര്? ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള രാജാക്കന്മാര്. അദ്ദേഹം നിശ്ചയമായും എങ്ങനെയുള്ളതായിരിക്കണം രാജാവ്? യുധിഷ്ഠിരനെ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ പരീക്ഷിത്തിനെ പോലെ അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തിയായിരിക്കണം ആര്? രാജാവ് എന്ന് പറയുന്നത്. അവണ്ണമുള്ള രാജാക്കന്മാർക്ക് ലോകത്തിന്റെ ഭരണത്തെ സംബന്ധിച്ച് പ്രാമാണികമാരിൽ നിന്നുള്ള പൂർണ്ണ ജ്ഞാനവും പൂർണ്ണ ഉത്തരവാദിത്വവും ഉണ്ട്. അപ്പോ എങ്ങനെയായിരിക്കണം എന്ന് പറയാണ്. രാജാവ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ പ്രതിനിധി തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് ശരിയായ രീതിയിൽ നിർവഹിക്കപ്പെടുന്നുണ്ട് എന്ന് മേൽനോട്ടം വഹിക്കുന്നതാണ് ആര്? രാജാക്കന്മാര്. ഭഗവാന്റെ തന്നെ പ്രതിനിധികളാണ്. അപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ, അതല്ലെങ്കിൽ പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള അംഗീകരിക്കപ്പെട്ട വ്യക്തിയായിരിക്കണം ആര്? രാജാവ്. ഭഗവാന്റെ പ്രതിനിധി ആയിരിക്കുന്ന രാജാവ്. അവണ്ണമുള്ള രാജാക്കന്മാർക്ക് ലോകത്തിന്റെ ഭരണത്തെ സംബന്ധിച്ച് പ്രാമാണികന്മാരിൽ നിന്നുള്ള പൂർണ്ണ ജ്ഞാനവും പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള രാജാക്കന്മാർക്ക് എന്തുണ്ട്? ഭരണത്തെക്കുറിച്ച് പ്രാമാണികന്മാരിൽ നിന്നുള്ള പൂർണ്ണ ജ്ഞാനവും പൂർണ്ണ ഉത്തരവാദിത്വം അവർക്കുണ്ട്. എന്നാൽ അത്യന്തം നീച ഭൗതിക പ്രകൃതിയുടെ തമോ ഗുണത്തിന്റെ സ്വാധീനത്താൽ കാലാകാലങ്ങളിൽ ജ്ഞാനവും ഉത്തരവാദിത്വമില്ലാത്ത രാജാക്കന്മാരും ഭരണാധിപന്മാരും അധികാരത്തിൽ വരുന്നുവെന്ന് മാത്രമല്ല, അത്തരം വിഡ്ഢികളായ ഭരണാധിപന്മാർ സ്വതാൽപര്യാർത്ഥം മൃഗങ്ങളെ പോലെ ജീവിക്കുകയും ചെയ്യുന്നു. തൽഫലമായി ചുറ്റുപാട് മുഴുവൻ അരാജകത്വവും ദുരാചാരികളെയും കൊണ്ട് നിറയുന്നു. അപ്പോ എന്താ സംഭവിക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ ഉത്തരവാദിത്തം, ഭൗതിക പ്രകൃതിയുടെ സ്വാധീനം കൊണ്ട്. അപ്പൊ 3 ഗുണങ്ങള്, ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളില് മൂന്നാമത്തെ നമ്മുടെ തമോ ഗുണത്തിന്റെ സ്വാധീനം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? കാലാകാലങ്ങളില് ജ്ഞാനവും ഉത്തരവാദിത്വമില്ലാത്ത രാജാക്കന്മാരും അല്ലെങ്കിൽ ഭരണാധിപന്മാരും അധികാരത്തിൽ വരുന്നു മാത്രമല്ല, ഇത്തരത്തിലുള്ള വിഡ്ഢികളായിട്ടുള്ള ആസുരികമായിട്ടുള്ള രാജാക്കന്മാരുടെ ഭരണാധിപന്മാരുടെ സ്വന്തം താല്പര്യാർത്ഥം മൃഗങ്ങളെ പോലെ ജീവിക്കുകയും ചെയ്യും. അപ്പൊ അവരുടെ താല്പര്യം കൊണ്ട് അവരെന്ത് ചെയ്യും? മൃഗങ്ങളെ പോലെ ജീവിക്കുന്നു. തൽഫലമായി ചുറ്റുപാട് മുഴുവൻ എന്ത് സംഭവിക്കും? ദുരാചാരികളെ കൊണ്ട് നിറയുകയും അരാജകത്വം വരികയും ചെയ്യും. സ്വജന പക്ഷപാതം, കൈക്കൂലി, വഞ്ചന, അക്രമം, തന്മൂലമുണ്ടാകുന്ന ക്ഷാമം, മഹാമാരി, യുദ്ധം കൂടാതെ അതേപോലുള്ള മറ്റ് അസ്വസ്ഥതകൾ ഉളവാക്കുന്ന അവസ്ഥകൾ എന്നിവ മനുഷ്യ സമൂഹത്തിൽ പ്രബലമായി തീരുന്നു. കൂടാതെ ഭഗവത് ഭക്തർ അല്ലെങ്കിൽ വിശ്വാസികൾ എല്ലാ തരത്തിലും പീഡിപ്പിക്കപ്പെടുന്നു. ഈ ലക്ഷണങ്ങളൊക്കെ തന്നെ ധർമ്മ സംസ്ഥാപനത്തിനും ദുർഭരണ നിർവാഹികളെ സമൂലം നശിപ്പിക്കാനുമായുള്ള ഭഗവത് അവതാര കാലഘട്ടത്തിന്റെ സൂചനയാണ്. ഇത് ഭഗവത്ഗീതയിലും സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇവിടെ എന്താണ് പറയുന്നത്? അത്തരത്തില് തമോ ഗുണം ബാധിക്കപ്പെട്ടവരായിരിക്കും ആയിട്ട് വരുന്നത്? ഉത്തരവാദിത്തമില്ല രാജാക്കന്മാരായിട്ടും ഭരണാധിപന്മാരായിട്ടും വരുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും തന്നെ അത്തരത്തിൽ വിഡ്ഢികളായിട്ടുള്ള ഭരണാധിപന്മാരുടെ താല്പര്യാർത്ഥം മൃഗങ്ങളെ പോലെ അവർ ജീവിക്കുന്നു. അതിന്റെ ഫലമായിട്ട് എന്താവും? ചുറ്റുപാട് മുഴുവനും ദുരാചാരികളെ കൊണ്ട് നിറയും. മാത്രമല്ല, സ്വജന പക്ഷാഭേദം, കൈക്കൂലി, വഞ്ചന, അക്രമം, തന്മൂലമുണ്ടാകുന്ന ക്ഷാമം, മഹാമാരി, യുദ്ധം തുടങ്ങി അതേപോലുള്ള പലതരത്തിലുള്ള അസ്വസ്ഥതകളും ഈ സമൂഹത്തില് പ്രബലമായി തീരുകയും ചെയ്യും. കൂടാതെ ഭഗവത് ഭക്തർ അല്ലെങ്കിൽ വിശ്വാസികൾ എല്ലാ തരത്തിലും പീഡിപ്പിക്കപ്പെടും. മാത്രമല്ല എന്താണ്? വിശ്വാസമുള്ളവർ, കാരണം ആസുരിക സ്വഭാവത്തിലുള്ളവരായിരിക്കും സമൂഹത്തിൽ കൂടുതൽ നിറഞ്ഞിരിക്കുന്നത്. അപ്പോ എങ്ങനെയായിരിക്കും? ഭക്തന്മാർ അല്ലെങ്കിൽ വിശ്വാസികൾ കുറവായിരിക്കും. അപ്പൊ അവര് പീഡിപ്പിക്കപ്പെടാണ് ചെയ്യുന്നത് മറ്റുള്ളവരെ കൊണ്ട്. ഈ ലക്ഷണങ്ങളൊക്കെ ധർമ്മ സംസ്ഥാപനത്തിനും ദുർഭരണ നിർവാഹികളെ സമൂലം നശിപ്പിക്കാനുമുള്ള ഭഗവത് അവതാര കാലഘട്ടത്തിന്റെ സൂചനയാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ഭഗവാൻ പറയുന്നതല്ലേ, ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്നത്. അപ്പോ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ അവതരിക്കേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ടെന്ന് അത് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ധർമ്മ സംസ്ഥാപനത്തിനും അതുപോലെ തന്നെ ഈ തരത്തിലുള്ള ദുർഭരണ നിർവാഹികളെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് ഭഗവാന്റെ അവതാര കാലഘട്ടത്തിന്റെ സൂചനയായിട്ട് നമുക്കത് എടുക്കാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൗതിക ഗുണങ്ങളുടെ കലർപ്പില്ലാതെ ഭഗവാൻ അപ്പോൾ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപത്തിൽ അവതരിക്കുന്നു.
തന്റെ സൃഷ്ടിയെ സാധാരണ നിലയിൽ നിലനിർത്താൻ വേണ്ടി ഭഗവാൻ അവതരിക്കുന്നു. സാധാരണ നില എന്തെന്നാൽ അവിടെ വസിക്കുന്ന ജീവജാലങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഭഗവാൻ ഓരോ ഗ്രഹങ്ങളിലും ഒരുക്കി കൊടുത്തിരിക്കുന്നു. അവിടെ അവർക്ക് സന്തോഷകരമായി ജീവിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിച്ച് വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന നിയമനിബന്ധനകൾ പിന്തുടർന്നുകൊണ്ട് അവസാനം മോക്ഷം പ്രാപിക്കാം. ഇവിടെ ഭൗതിക ഗുണങ്ങളുടെ കലർപ്പില്ലാത്ത ഭഗവാൻ അപ്പോൾ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപത്തിൽ അവതരിക്കും. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞു എന്താണ് ധർമ്മം പുനഃസ്ഥാപിക്കേണ്ടതായിട്ട് വരുമ്പോ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ അവതരിക്കും. അപ്പൊ അതീന്ദ്രിയമായ ഭഗവാന്റെ രൂപത്തില് ഭൗതിക ഗുണങ്ങളൊന്നും കലർപ്പില്ലാത്ത ഭഗവാൻ അതീന്ദ്രിയ രൂപത്തിൽ ഭഗവാൻ അവതരിക്കും. എന്തിനാണ് അവതരിക്കുന്നത്? തന്റെ സൃഷ്ടിയെ സാധാരണ നിലയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട്. സാധാരണ നിലയിൽ എന്ന് പറയുന്നത് എന്താണ്? അവിടെ വസിക്കുന്ന ജീവജാലങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഭഗവാൻ ഓരോ ഗ്രഹത്തിലും ഒരുക്കി കൊടുത്തിരിക്കുന്നു. അപ്പൊ ഓരോ ഗ്രഹത്തിലും ഇപ്പൊ നമ്മുടെ ഭൂമിയിലും നമുക്ക് ജീവിക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് അതെല്ലാം ഒരുക്കി തന്നിട്ടുണ്ട്. ഭഗവാൻ ഓരോ ഗ്രഹങ്ങളും ഒരുക്കി തന്നിരിക്കുന്നു. അവർ അവിടെ സന്തോഷകരമായി ജീവിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിച്ച് വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന നിയമനിബന്ധനകൾ പിന്തുടർന്നുകൊണ്ട് അവസാനം മോക്ഷം പ്രാപിക്കാം. അപ്പൊ എന്തിനാണ് ഇതൊക്കെ ഒരുക്കി തന്നിരിക്കുന്നത്? നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കുമ്പോ ഭൂമിയില് നമുക്ക് ജീവിക്കാൻ വേണ്ട എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമുള്ളത് അതെല്ലാം നമുക്കിവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. കാരണം അതൊക്കെ നമ്മള് അനുഭവിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ശാസ്ത്രങ്ങൾ പ്രകാരം വെളിപ്പെടുത്തപ്പെട്ട കുറെ ശാസ്ത്രങ്ങളും ഗ്രന്ഥങ്ങളും നമുക്ക് തന്നു. ആ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയമനിബന്ധനകളെല്ലാം പിന്തുടർന്നുകൊണ്ട് നമുക്ക് അവസാനം എന്ത് സാധിക്കും? മോക്ഷത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. വ്യക്തികളായ കുട്ടികൾക്ക് ആട്ടുതൊട്ടിൽ ഒരുക്കി കൊടുക്കുന്നത് പോലെ നിത്യബദ്ധരുടെ അഥവാ നിത്യബദ്ധാത്മാക്കളുടെ ചാബല്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ടാണ് ഭൗതിക ലോകം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടി വന്നത്? എന്തിനാണോ വികൃതികളായിട്ടുള്ള കുട്ടികൾക്ക് ആട്ടുതൊട്ടിൽ കെട്ടിക്കൊടുക്കുന്നത്, അതേപോലെ ഈ നിത്യബദ്ധരായിട്ടുള്ള ജീവാത്മാക്കളുടെ ചാബല്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ആഗ്രഹങ്ങൾ മുഴുവൻ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഭൗതിക ലോകത്തിന്റെ യാതൊരു ആവശ്യവും ഇല്ലായിരുന്നു. അപ്പൊ ഇതില്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ചാബല്യങ്ങൾ നമുക്ക് ഇല്ലായിരുന്നെങ്കിൽ ഈ ഭൗതിക ലോകത്തിന്റെ ആവശ്യം തന്നെ ഇല്ലായിരുന്നു. എന്നാൽ എപ്പോൾ അവർ ഭൗതിക ശാസ്ത്രത്തിന്റെ ശക്തിയിൽ മതോന്മത്തരായി വിഭവങ്ങളെ ഭഗവാന്റെ അനുമതിയില്ലാതെ ഇന്ദ്രിയ ആസ്വാദനത്തിനായി മാത്രം നിയമാനുസൃതമായി അല്ലാതെ ചൂഷണം ചെയ്യുന്നുവോ അപ്പോൾ നിഷേധികളെ ശാസിക്കാനും വിശ്വസ്തരെ സംരക്ഷിക്കാനും ഭഗവത് അവതാരം അത്യന്താപേക്ഷിതമാകുന്നു. എന്നാൽ എപ്പോഴാണോ ഭൗതിക ശാസ്ത്രത്തിന്റെ ശക്തിയിൽ മതോന്മത്തരായിട്ട് നമ്മൾ ആത്മീയ ഗ്രന്ഥങ്ങളും ശാസ്ത്രങ്ങളൊക്കെ തന്നിരിക്കുന്ന നമുക്ക് എന്തിനാണ്? നമുക്ക് നമ്മുടെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എപ്പോഴാണോ ഭൗതികമായ ശാസ്ത്രത്തിന്റെ ശക്തിയിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ ശക്തിയിൽ മതോന്മത്തരായിക്കൊണ്ട് വിഭവങ്ങളെ ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഇന്ദ്രിയങ്ങളുടെ ആസ്വാദനത്തിന് മാത്രമായിട്ട് നിയമാനുസൃതമല്ലാത്ത രീതിയിൽ ചൂഷണം ചെയ്യാൻ തുടങ്ങുന്നത്, അപ്പോൾ നിഷേധികളെ ശാസിക്കാനും വിശ്വസ്തരായിട്ടുള്ള ഭക്തന്മാരെ സംരക്ഷിക്കാനും വേണ്ടി ഭഗവാന്റെ അവതാരം എന്തായിട്ട് മാറും? അത്യന്താപേക്ഷിതമായിട്ട് മാറും. കാരണം ഭഗവാൻ അവതരിച്ചേ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകും. അങ്ങനത്തെ സാഹചര്യം വരുമ്പോ ഭഗവാൻ അവതരിക്കും. ഭഗവാൻ അവതരിക്കുമ്പോൾ അദ്ദേഹം തന്റെ പരമാധികാരത്തെ പ്രകടമാക്കാനായി അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിക്കുകയും രാവണൻ, ഹിരണ്യകശിപു, ഹംസൻ തുടങ്ങിയ ഭൗതികവാദികൾ ഉചിതമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ആർക്കും അനുകരിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു. ദൃഷ്ടാന്തമായി ഭഗവാൻ രാമനായി അവതരിച്ചപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന് കുറുകെ പാലം പണിതു. അദ്ദേഹം കൃഷ്ണനായി അവതരിച്ചപ്പോൾ പൂതന, അകാസുരൻ, ജഗടാസുരൻ, കാളിയൻ തുടങ്ങിയവരെയും പിന്നീട് മാതുലൻ, കംസനെയും വധിച്ച് ബാല്യകാലം മുതൽ തന്നെ അതിമാനുഷിക കൃത്യങ്ങൾ പ്രദർശിപ്പിച്ചു. അദ്ദേഹം ദ്വാരകയിലായിരുന്നപ്പോൾ 16,108 രാജ്ഞിമാരെ വിവാഹം ചെയ്യുകയും അവർക്കെല്ലാം മതിയായ പുത്രന്മാരെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബാംഗങ്ങൾ മാത്രം ഏകദേശം 1 കോടിയോളം ഉണ്ടായിരുന്നു. അവരെല്ലാവരും യദുവംശജർ എന്ന് സാമാന്യന അറിയപ്പെട്ടിരുന്നു. ഇവിടെ ഭഗവാൻ അവതരിക്കുമ്പോ എങ്ങനെയാണ്? ഭഗവാന്റെ ആ പരമാധികാരത്തെ പ്രകടമാക്കാനായിട്ട് ഭഗവാൻ എന്ത് കാണിക്കും? അതിമാനുഷികമായിട്ടുള്ള കൃത്യങ്ങളെല്ലാം ചെയ്ത് കാണിക്കും, നിർവഹിക്കും. അപ്പൊ അത് നമുക്ക് എന്ത് പറയാം? രാവണൻ, ഹിരണ്യകശിപു, കംസൻ തുടങ്ങിയ ഭൗതികവാദികൾ ഉചിതമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ നമുക്ക്
മനസ്സിലാക്കാണ്. രാവണനെ പോലുള്ള അസുരന്മാരെ, ഹിരണ്യകശിപുവിനെ, കംസന് ഒക്കെ ഉചിതമായിട്ട് ശിക്ഷ കൊടുക്കുകയും ആര് ചെയ്തു? ഭഗവാൻ ചെയ്തു. ആർക്കും അനുകരിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു. അപ്പൊ മറ്റുള്ളവർക്ക് അനുകരിക്കാനായിട്ട് സാധിക്കാത്ത വിധത്തിലാണ് ആര് പ്രവർത്തിക്കുന്നത്? ഭഗവാൻ കൃഷ്ണൻ പ്രവർത്തിക്കുന്നത്. ദൃഷ്ടാന്തമായി ഭഗവാൻ രാമനായിട്ട് അവതരിച്ചു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്? ഇന്ത്യൻ മഹാസമുദ്രത്തിന് കുറുകെ പാലം പണിതു. മഹാസമുദ്രത്തിന് കുറുകെ പാലം പണിതു. കൃഷ്ണനായിട്ട് അവതരിച്ചപ്പോ പൂതന, പിന്നെ അഘാസുരൻ, ശകടാസുരൻ, കാളിയൻ തുടങ്ങിയവരെയും പിന്നീട് മാതുലനായിട്ടുള്ള കംസനെയും വധിച്ച് ബാല്യകാലം മുതൽ തന്നെ അതിമാനുഷിക കൃത്യങ്ങള് പ്രദർശിപ്പിച്ചു. അപ്പൊ പൂതനയെ വധിച്ചു. പൂതനയെ വധിക്കുന്നതൊക്കെ എത്രയാണ്? ജനിച്ച് ദിവസങ്ങൾ മാത്രമുള്ള പ്രായത്തിലാണ് ഭഗവാൻ. അത്രയും ദിവസങ്ങൾ ഉള്ളപ്പോഴാണ് പൂതനയെ വധിക്കുന്നത്. പിന്നെ അഘാസുരനെ വധിച്ചു, ശകടാസുരനെ വധിച്ചു. കാളിയന്റെ ശിരസില് നൃത്തം ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണത്. അപ്പൊ വധിക്കുന്നത് ശരി, പക്ഷെ കാളിയൻ എന്ന് വെച്ചാൽ എന്താണ്? ഒരു സർപ്പമാണ്. ആ സർപ്പത്തിന്റെ തലയിലാണ് എന്ത് ചെയ്യുന്നത്? നൃത്തം ചെയ്തത്. ചവിട്ടി കയറി നിന്ന് നൃത്തം ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനും കൂടി പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ചെയ്തതും ഭഗവാൻ തന്നെ. പിന്നീടോ മാതുലനായിട്ടുള്ള കംസനെയും വധിച്ച് ബാല്യകാലം മുതൽ തന്നെ അതിമാനുഷിക കൃത്യങ്ങൾ ആര് പ്രദർശിപ്പിച്ചിരുന്നു? ഭഗവാൻ കൃഷ്ണൻ പ്രദർശിപ്പിച്ചിരുന്നു. പിന്നെ അത് മാത്രല്ല, ദ്വാരകയിലായിരുന്നപ്പോഴോ 16,108 ഭാര്യമാരെയാണ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിച്ചെന്ന് മാത്രമല്ല, എല്ലാവരെയും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ ആർക്ക് സാധിച്ചിരുന്നു? ഭഗവാന് സാധിച്ചിരുന്നു. അവർക്കെല്ലാം മതിയായിട്ടുള്ള പുത്രന്മാരെയും അദ്ദേഹം നൽകി അനുഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബാംഗങ്ങൾ മാത്രം എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞത്? 1 കോടിയോളം ഉണ്ടെന്ന് പറഞ്ഞ. ഓരോ ഭാര്യമാർക്കും 10 മക്കൾ വെച്ചിട്ടാ ഉള്ളത്. അപ്പൊ ഭഗവാൻ ഓരോ ഭാര്യമാരിൽ 10 മക്കൾ വെച്ചിട്ടാകുമ്പോ എത്രയോ വലിയൊരു സംഖ്യ വരുന്നു അല്ലെ. 1 കോടിയോളം ഉണ്ടായിരുന്നു. അവരെല്ലാവരും യദുവംശജർ എന്നാണ് സാമാന്യൻ അറിയപ്പെട്ടിരുന്നത്. അപ്പൊ എല്ലാവരും യദുവംശജർ എന്ന് അറിയപ്പെട്ടിരുന്നു. മാത്രമല്ല, ഭഗവാന്റെ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം അവരെ എല്ലാവരെയും സമൂലം നശിപ്പിക്കുകയും ചെയ്തു. പിന്നെന്താ ചെയ്തത്? ഇവരെല്ലാവരെയും ഭഗവാന്റെ കാലഘട്ടത്തിൽ തന്നെ നശിപ്പിക്കുകയും ചെയ്തു. 7-ാം വയസ്സിൽ ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തുകയാൽ അദ്ദേഹം ഗോവർദ്ധനധാരി ഹരി എന്ന നാമധേയത്തിൽ പ്രശസ്തനാണ്. 7-ാമത്തെ വയസ്സിലാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്നത്. ഒരു ചെറുവിരലിലാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് ഭഗവാന് ഗിരിധാരി എന്നും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാലത്ത് ഭഗവാൻ അനേക അഭിലഷണീയരായ രാജാക്കന്മാരെ വധിച്ചു എന്ന് മാത്രമല്ല, ഒരു ക്ഷത്രിയൻ എന്ന നിലയിൽ ധീരോദാത്തമായി പോരാടുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന്റെ സമയത്ത് എന്താണ്? അനഭിലഷണീയമായി രാജാക്കന്മാരെ വധിച്ചു എന്ന് മാത്രമല്ല, ഒരു ക്ഷത്രിയൻ എന്ന നിലയില് ധീരോദാത്തമായിട്ട് ധീരതയോടെ പോരാടുകയും ചെയ്തു. ആര്? അദ്ദേഹം അസമാർത്ഥ, സമാനതകളില്ലാത്തവൻ എന്ന പുകഴ്ത്തപ്പെട്ടവനാകുന്നു. അപ്പൊ ഭഗവാന് സമനായിട്ടോ ഭഗവാന് മുകളിലായിട്ടോ ആരും തന്നെ ഇല്ല. അതുകൊണ്ട് ഭഗവാന് അസമാർത്ഥോ എന്നുകൂടി പറയുന്നത്. സമാനതകളില്ലാത്തവൻ എന്നാണ് പറയുന്നത്. അപ്പൊ പുകഴ്പ്പെട്ടവനാകുന്നു അദ്ദേഹത്തിന് തുല്യനായോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉപരിയായോ ആരും തന്നെ ഇല്ല. അപ്പൊ അസമാർത്ഥം എന്ന് വെച്ചാല് ഭഗവാന് തുല്യനായിട്ടും ആരില്ല, ഭഗവാനേക്കാളും ഉപരിയായിട്ട്, ഭഗവാനേക്കാളും മുകളിലും ആരുമില്ല എന്നുകൊണ്ട് എന്നർത്ഥമാക്കുന്ന അസമാർത്ഥോ എന്നുകൂടി ആരെ പുകഴ്ത്തുന്നുണ്ട്? ഭഗവാനെ പുകഴ്ത്തുന്നുണ്ട്. ശ്ലോകം 26. അഹോ അലം ശ്ലാഘ്യതമം യദോ കുലം അഹോ അലം പുണ്യതമം മധോധനം യാദേശു പുംസാം വൃഷഭശ്രിയപതി സ്വജന്മന ചക്രമണേന ചാഞ്ചതി. അഹോ അലം ശ്ലാഘ്യതമം യദോ കുലം അഹോ അലം പുണ്യതമം മധോർവനം യഥേഷ പുംസാം വൃഷഭശ്രിയാപതി സ്വജന്മന ചക്രമണേന ചാഞ്ചതി. 2 വരി ഇപ്പുറവും 2 വരി അപ്പുറമാണ്. അപ്പൊ ഈ 2 വരി വായിച്ചാൽ അങ്ങോട്ട് മാറ്റാം. ഹരേ കൃഷ്ണ. യദോ
യതോ കുലമഹോ അലം പുണ്യതമം മധോർവനം ദേശപുംസാമൃഷഭശ്രിയപ്രതിസ്വജന്മനാ ചംക്രമണേന ചാഞ്ചതി ദേശപുംസാമൃഷഭശ്രിയപ്രതിസ്വജന്മനാ ചംക്രമണേന മൃഷഭശ്രിയപ്രതിസ്വജന്മനാ ചംക്രമണേന ചാഞ്ചതി ഓ അലം സാഖ്യം യദോ കുലമഹോ അലം പുണ്യതമം ദേശപുംസാമൃഷഭശ്രിയപ്രതിസ്വജന്മനാ അഹോ അഹോ അലം യഥാർഹമായി, ശ്ലാഘ്യതമം പരമമായി, മഹനീയമായത്, യഥോ യദുരാജാവിന്റെ, കുലം വംശം, അഹോ അഹോ അലം സത്യത്തിൽ, പുണ്യതമം പരമമായി പുണ്യമുള്ള, മധോർവനം മധുരാഭൂമി, യത് തന്നിമിത്തം, ഏഷ ഈ, പുംസാം സർവ ജീവാത്മാക്കളുടെയും, ഋഷഭ നേതാവ്, ശ്രീയ ഐശ്വര്യദേവതയുടെ പതി പതി, സ്വ ജന്മന അദ്ദേഹത്തിന്റെ ആവിർഭാവത്താൽ, ക്രമണേന ഇഴഞ്ഞു നീങ്ങുകയാൽ, ച അഞ്ചതി മഹാത്മ്യങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അഹോ സർവജീവസത്തകളുടെയും പരമാധികാരിയും ഐശ്വര്യദേവതയായ ലക്ഷ്മിയുടെ പതിയുമായ ഭഗവാൻ അവതരിച്ചതും ബാല്യത്തിൽ അലസഗമനം നടത്തിയതുമായ യദുരാജകുലം എത്ര മഹനീയവും മധുര എത്ര പുണ്യഭൂമിയുമാണ്. ഇവിടെ എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് പറയാണ് അല്ലെ. സർവജീവസത്തകളുടെയും പരമാധികാരി, എല്ലാ ജീവാത്മാക്കളുടെയും പരമമായ അധികാരിയും ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയുടെ പതിയും ആയിട്ടുള്ള ഭഗവാൻ അവതരിച്ചതും, പിന്നെന്താണ്, ബാല്യത്തിൽ അലസാഗമനം നടത്തിയതുമായിട്ടുള്ള യദുരാജകുലം, ബാല്യത്തില് അലസഗമനം നടത്തിയിട്ടുള്ളതുമായിട്ടുള്ള യദുരാജകുലം എത്ര മഹനീയവും, പിന്നെ അതുപോലെ തന്നെ മധുര എത്ര പുണ്യഭൂമിയുമാണ്. മധുര എന്നതും എത്ര പുണ്യഭൂമിയുമാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ആവിർഭാവത്തെയും തിരോധാനത്തെയും കർമ്മങ്ങളെയും കുറിച്ച് സ്പഷ്ടമായ വർണ്ണന നൽകിയിട്ടുണ്ട്. ഭഗവാൻ ഒരു പ്രത്യേക കുലത്തിലോ സ്ഥലത്തോ അദ്ദേഹത്തിന്റെ അചിന്ത ശക്തിയാൽ അവതരിക്കുന്നു. ഒരു ഭൗതിക ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്ന് സ്വീകരിക്കുന്ന പ്രതാത്മാവിനെ പോലെയല്ല ഭഗവാൻ ജന്മമെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ജനനം സൂര്യന്റെ ആവിർഭാവവും തിരോധാനവും പോലെയാണ്. സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിക്കുന്നു, എന്നാൽ സൂര്യന്റെ മാതാവ് കിഴക്കേ ചക്രവാളമെന്ന് അതിനർത്ഥമില്ല. പ്രപഞ്ചത്തിന്റെ ഓരോ ഭാഗത്തും സൂര്യൻ സ്ഥിതി ചെയ്യുന്നു, എന്നാൽ നിശ്ചിത സമയത്ത് സൂര്യൻ ദൃശ്യമാകുന്നു. മാത്രമല്ല വീണ്ടും നിശ്ചിത സമയത്ത് സൂര്യൻ അദൃശ്യനാവുകയും ചെയ്യുന്നു. അതേപോലെ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ സൂര്യനെ പോലെ പ്രത്യക്ഷനാവുകയും മറ്റൊരു സമയത്ത് വീണ്ടും മറ്റൊരു ദൃഷ്ടിക്ക് അഗോചരനായി തീരുകയും ചെയ്യുന്നു. എല്ലാ കാലത്തും എല്ലാ ഇടങ്ങളിലും അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. എന്നാൽ എപ്പോൾ അദ്ദേഹം തന്റെ അഹേതുകമായ കാരുണ്യത്താൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്നുവോ അപ്പോൾ അദ്ദേഹം ജന്മം എടുത്തുവെന്ന് നാം പറയുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ആവിർഭാവത്തെയും തിരോധാനത്തെയും കർമ്മങ്ങളെയും കുറിച്ച് സ്പഷ്ടമായ വർണ്ണന നടത്തിയിട്ട്, അപ്പൊ ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവാന്റെ ആവിർഭാവത്തെ കുറിച്ച്, തിരോധാനത്തെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ചെല്ലാം സ്പഷ്ടമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ ഒരു പ്രത്യേക കുലത്തിലോ സ്ഥലത്തോ അദ്ദേഹത്തിന്റെ അചിന്ത ശക്തിയാൽ അവതരിക്കുന്നു. ഭഗവാൻ എങ്ങനെയാണ് അവതരിക്കുന്നത്? ഒരു പ്രത്യേക കുലത്തിലായിരിക്കാം, അല്ലെങ്കിൽ പിന്നെന്താണ്, പ്രത്യേക കുലത്തിലോ സ്ഥലത്തോ അചിന്ത ശക്തിയാൽ ഭഗവാൻ അവതരിക്കാം. അപ്പൊ ഏത് സ്ഥലത്തും ഭഗവാൻ അവതരിക്കാം, ഏത് രീതിയിലും ഭഗവാൻ അവതരിക്കാം, ഏത് കുലത്തിലും ഭഗവാൻ അവതരിക്കാം. ഒരു ഭൗതിക ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്ന് സ്വീകരിക്കുന്ന പ്രത്താത്മാവിനെ പോലെയല്ല ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നത് നമ്മൾ പ്രത്താത്മാക്കളെ പോലെയല്ല, നമ്മൾ ഒരു ശരീരം ഉപേക്ഷിച്ച് അടുത്ത ശരീരം സ്വീകരിക്കുന്നത് പോലെയല്ല ഭഗവാൻ അവതരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജനനം സൂര്യന്റെ ആവിർഭാവവും തിരോധാനവും പോലെയാണ്. അപ്പൊ നമ്മളെ പോലെയല്ല, നമ്മളെ കാണുന്നില്ലെങ്കിൽ നമ്മളില്ല, അങ്ങനെയാണ്. പക്ഷെ ഭഗവാന്റെ അവതാരം എന്ന് പറഞ്ഞ എങ്ങനെയാണ്? സൂര്യന്റെ ആവിർഭാവവും തിരോധാനവും പോലെയാണെന്നാണ് പറയുന്നത്. എന്താ അങ്ങനെ പറയുന്നത്? സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സൂര്യന്റെ മാതാവ് കിഴക്കേ ചക്രവാളമാണെന്ന് അർത്ഥമില്ല. അപ്പൊ സൂര്യൻ ഉദിക്കുന്നത് കിഴക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യന്റെ മാതാവ് കിഴക്കാണെന്ന്, കിഴക്കേ
ചക്രവാളത്തിൽ സൂര്യൻ ഉദിക്കുന്നു. അപ്പൊ സൂര്യന്റെ മാതാവ് കിഴക്കേ ചക്രവാളം എന്ന് പറയുന്നതിന് അർത്ഥമില്ല. പ്രപഞ്ചത്തിന്റെ ഓരോ ഭാഗത്തും എന്തുണ്ട്? സൂര്യ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രപഞ്ചത്തിലെ ഓരോ ഭാഗത്തും സൂര്യനുണ്ട്. പക്ഷെ എന്താണ്? നിശ്ചിത സമയത്ത് സൂര്യൻ നമുക്ക് ദൃശ്യമാകുന്നു. നമുക്ക് ചില സമയത്ത് മാത്രം നമുക്ക് സൂര്യനെ ദൃശ്യമാകുന്നുള്ളൂ. മാത്രമല്ല വീണ്ടും നിശ്ചിത സമയത്ത് സൂര്യദേവൻ അദൃശ്യനാവുകയും ചെയ്യും. അപ്പൊ ചില സമയത്ത് നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കും, അല്ലാത്ത സമയത്ത് നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കില്ല. അതിന്റെ അർത്ഥം സൂര്യദേവൻ ഇല്ല എന്നല്ല, അതിന്റെ അർത്ഥം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ സൂര്യനെ പോലെ പ്രത്യക്ഷനാവുകയും മറ്റൊരു സമയത്ത് വീണ്ടും നമ്മുടെ ദൃഷ്ടിക്ക് അഗോചരനായി തീരുകയും ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് ആര്? ഭഗവാനും. ഭഗവാൻ എപ്പോഴാണോ അവതരിക്കുന്നത് അത് അപ്പൊ മാത്രം ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നു, അല്ലാത്ത സമയത്ത് നമ്മൾ കാണുന്നില്ല. അപ്പൊ സൂര്യനെ പോലെ പ്രത്യക്ഷനാവുകയും മറ്റൊരു സമയത്ത് വീണ്ടും ദൃഷ്ടിക്ക് അഗോചരനായി തീരുകയും ചെയ്യുന്നു. എല്ലാ കാലത്തും എല്ലായിടവും അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. അപ്പൊ എല്ലാ സമയത്തും എല്ലാ സ്ഥലത്തും ആരുണ്ട്? ഭഗവാനുണ്ട്. പക്ഷെ എപ്പോഴാണോ ഭഗവാന്റെ അഹൈതുക കാരുണ്യം കൊണ്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുന്നത് അപ്പൊ നമ്മൾ എന്ത് പറയും? ഭഗവാൻ ജന്മമെടുത്തു. അപ്പൊ ഭഗവാൻ പെർമനന്റ് ആയിട്ടുണ്ട്. പക്ഷെ എപ്പോഴാണോ നമ്മുടെ മുന്നിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ പ്രത്യക്ഷനാകുന്നത് അപ്പൊ നമ്മൾ പറയുന്നത് ഭഗവാൻ ജന്മമെടുത്തുന്നു. പക്ഷെ എപ്പോഴും ഭഗവാൻ ഉണ്ട്, നമുക്കത് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലെ പ്രസ്താവനകൾ ആസ്പദമാക്കി ഈ സത്യം മനസ്സിലാക്കുന്ന ആരും വർത്തമാന ശരീരം ത്യജിച്ചയുടൻ തീർച്ചയായും മുക്തരായി തീരും. അപ്പൊ ഇത് മനസ്സിലാക്കുന്നവർക്ക് ആർക്കും എന്ത് സാധിക്കും? നമ്മളിൽ ഇരിക്കുന്ന ഈ ശരീരം അത് നമ്മൾക്ക് ത്യജിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് എന്ത് സാധിക്കും? മുക്തന്മാരായിട്ട് മാറാനായിട്ട് സാധിക്കും. അനേക ജന്മങ്ങൾക്ക് ശേഷവും ക്ഷമയോടും നിരന്തര പരിശ്രമത്തോടു കൂടിയുള്ള മഹത്തായ യത്നങ്ങൾക്കു ശേഷവും ജ്ഞാനവൈരാഗ്യങ്ങളോട് കൂടിയും മാത്രമേ മുക്തി പ്രാപിക്കുന്നുള്ളൂ. അപ്പൊ അനേകം ജന്മങ്ങൾക്ക് ശേഷം പെട്ടെന്നൊന്നും നമുക്ക് എന്ത് കിട്ടില്ല? മുക്തി കിട്ടില്ല. അനേകം ജന്മങ്ങൾക്ക് ശേഷവും അതേപോലെ തന്നെ പ്രയത്നങ്ങൾക്ക് ശേഷവും ക്ഷമയോടും പരിശ്രമത്തിന്റെയും ഫലമായിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ജ്ഞാന വൈരാഗ്യങ്ങളോട് കൂടിയും. ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ആത്യന്തിക ജ്ഞാനം നേടാ, അതുപോലെ തന്നെ വൈരാഗ്യം, എന്താണ്? ഭൗതികതയോടുള്ള ഒരു വൈരാഗ്യം, അതിനോട് കൂടിയും മാത്രമേ എന്ത് സാധിക്കുള്ളൂ? മുക്തി പ്രാപ്തമാകുന്നുള്ളൂ. അതേസമയം ഭഗവാന്റെ അതീന്ദ്രിയ ജന്മകർമ്മങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഗ്രഹിക്കുക വഴി മാത്രം ഒരുവന് തൽക്ഷണം മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നു. ഇപ്പൊ ജന്മകർമ്മങ്ങളെ കുറിച്ച് ഭഗവാൻ പറയുന്നില്ലേ? ജന്മകർമ്മച്ചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന എന്ന് പറയുന്നത് അല്ലെ. അതായത് ഭഗവാന്റെ ജന്മങ്ങളെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചും എല്ലാം അറിയുന്ന വ്യക്തിക്ക് എന്തുണ്ടാവില്ല? വീണ്ടും പുനർജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഗ്രഹിക്കുന്നത് വഴി ഒരുവന് തൽക്ഷണം മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നു. 4:9 നിർണയമാണ് ഈ പറഞ്ഞത്. എന്നാൽ അജ്ഞതയുടെ അധികാരത്തിലുള്ളവർ ഭൗതിക ലോകത്തിലെ ഭഗവാന്റെ ജന്മത്തെയും കർമ്മങ്ങളെയും സാധാരണ ജീവസത്തകളോട് ഇത് സമാനമാണെന്ന് ധരിക്കുന്നു. അത്തരം വികലമായ നിർണയങ്ങൾ ആർക്കും മുക്തി പ്രദാനം ചെയ്യുകയില്ല. ആകയാൽ രാജാവ് യദുവിന്റെ വംശത്തിൽ വസുദേവ രാജാവിന്റെ പുത്രനായുള്ള ഭഗവാന്റെ ജനനവും മധുരയിലേക്ക് നന്ദമഹാരാജാവിന്റെ കുടുംബത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റങ്ങളുമൊക്കെ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ അതീന്ദ്രിയ ഏർപ്പാടുകളാണ്. അജ്ഞതയുടെ അന്ധകാരത്തിലുള്ളവർ എന്താണ്? ഭൗതിക ലോകത്തിലുള്ള ഭഗവാന്റെ ജനനത്തെ കുറിച്ചും പിന്നെ അതേപോലെ തന്നെ കർമ്മങ്ങളെ കുറിച്ചും സാധാരണ ജീവസത്തകളുടേതിന് സമാനമാണെന്ന് ധരിക്കുന്നു. അപ്പൊ സാധാരണ ജീവാത്മാക്കളെ പോലെയാണ് ആര് ധരിക്കുന്നത്? ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യദുവിന്റെ വംശത്തിൽ വസുദേവ രാജാവിന്റെ പുത്രനായിട്ട് ഭഗവാൻ ജനിച്ചതും അതിനുശേഷം മധുരയിലേക്ക് നന്ദമഹാരാജാവിന്റെ കുടുംബത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റവും എല്ലാം എങ്ങനെയാണ് നടക്കുന്നത്? അന്തരംഗ ശക്തിയുടെ അതീന്ദ്രിയ ഏർപ്പെടുകളാണ്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ തന്നെ ലീലയാണ്. പക്ഷെ ഇതൊക്കെ നടപ്പിലാക്കുന്ന ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് ഇതെല്ലാം സാധിക്കുന്നത്, നടപ്പിലാക്കുന്നത്. യദുവംശത്തിന്റെ മധുരയിലെ നിവാസികളുടെയും ഭാഗ്യം ഭൗതികമായി തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. ഭഗവാന്റെ ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് ഗ്രഹിക്കുക വഴി മാത്രം അനായാസേന മോക്ഷം പ്രാപ്തമാകുന്നെങ്കിൽ ഭഗവാന്റെ കുടുംബാംഗമായോ
അയൽവാസിയായോ അദ്ദേഹം വ്യക്തിഗതമായ സംസർഗം യഥാർത്ഥത്തിൽ ആസ്വദിച്ചവർക്ക് എന്താണ് കരുതി വെച്ചിരിക്കുന്നത് നമുക്ക് സങ്കല്പിച്ചു നോക്കാം. ഐശ്വര്യ ദേവതയുടെ പതിയായ ഭഗവാനുമായി സംസർഗത്തിൽ ഏർപ്പെടാൻ തക്കവിധം ഭാഗ്യം സിദ്ധിച്ചവർക്ക് നിശ്ചയമായും മുക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിനേക്കാൾ അധികതരമായ ഒന്ന് പ്രാപ്തമായി. ആകയാൽ ആ വംശവും പ്രദേശവും ഭഗവത് കൃപയാൽ ഉചിതമാവണ്ണം നിത്യശ്രേയസ്കരമാകുന്നു. ഇവിടെ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിപ്പോ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ കേൾക്കുമ്പോ തന്നെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും ആനന്ദം. ഭഗവാനൊപ്പം കഴിഞ്ഞവർക്ക്, ഭഗവാന്റെ ഒപ്പം ജീവിച്ചവർക്കും ഭഗവാനെ നേരിട്ട് കാണാനും ഭഗവാനുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടാൻ സാധിച്ചവർക്കുള്ള ഒരു ഭാഗ്യം, അവരുടെ അനുഭവം എത്രയായിരിക്കും നമുക്ക് ഊഹിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തായിരിക്കും, പക്ഷെ എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മൾ ഒരിത്തിരി സമയം നമ്മൾ ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എത്രയും സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒപ്പം സംസർഗത്തിൽ ഏർപ്പെട്ടവർക്ക് അത് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ കുടുംബാംഗമായിട്ടോ അയൽവാസിയായിട്ടോ അല്ലെങ്കിൽ വ്യക്തിഗത സംസർഗം യഥാർത്ഥത്തിൽ ആസ്വദിച്ചവർക്ക് എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് സങ്കല്പിച്ചു നോക്കാം. ഐശ്വര്യ ദേവതയുടെ പതിയായിട്ടുള്ള ഭഗവാനുമായി സംസർഗത്തിൽ ഏർപ്പെടാൻ തക്കവിധം ഭാഗ്യം സിദ്ധിച്ചവർക്ക് നിശ്ചയമായും മുക്തി എന്ന് വിശേഷിക്കപ്പെടുന്നതിനേക്കാൾ അധികതരമായി ഒന്ന് പ്രാപ്തമായി. അപ്പൊ അവർക്ക് ഭഗവാനെ സങ്കല്പിക്കുകയാണ്. ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. ഐശ്വര്യ ദേവതയുടെ പതിയായിട്ടുള്ള ഭഗവാനുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടാൻ ആ ഭാഗ്യം ലഭിച്ചവർക്ക് നിശ്ചയമായും എന്താണ്? മുക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിനേക്കാൾ അധികതരമായ ഒന്ന്, മുക്തിയേക്കാൾ ശ്രേഷ്ഠമായത്, അതാണ് അവർക്ക് പ്രാപ്തമാക്കാൻ സാധിക്കുന്നത്. ആക്കിയാൽ ആ വംശവും പ്രദേശവും ഭഗവത് കൃപയാൽ ഉചിതമാവണ്ണം ശ്രേയസ്കരമാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ വംശവും അതുപോലെ തന്നെ ആ ദേശവും ഒക്കെ ഉചിതമാവണ്ണം ശ്രേയസ്കരമാകുന്നത് പറഞ്ഞപ്പോ ഇതാണ് വൃന്ദാവനോ മഥുര പോലുള്ള സ്ഥലങ്ങള് അത്രയും നിത്യശ്രേയസ്കരമാകുന്ന പറഞ്ഞു. എപ്പോഴും ശ്രേയസ്കരമായിരിക്കുന്ന സ്ഥലങ്ങളാണിത്. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങള്, ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ നടന്ന സ്ഥലങ്ങള്, ഭഗവാൻ കൂടുതൽ ഉണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണ്? നിത്യ ശ്രേയസ്കരമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. കൃഷ്ണ പ്രണാമം മാതാജി. മാതാജി പ്രണാമം മാതാജി. ഹരേ മാതാജി. ഹരേ കൃഷ്ണ.